സോ ഹലോ ഗൈസ്, വെൽക്കം. മോനെ ഡയമണ്ട് ആർമറിട്ട് എന്നെ നോക്ക് ഗൈസ്, സീന്. ഞാൻ വന്ന് തീപ്പൊരിയാണ്, അയൺമാനെ പോലെ. അങ്ങോട്ട് നോക്കിയേ ഗൈസ്, ആ ക്രീപ്പർ നോക്കി, എൻ്റെ പൊന്നെ നോക്കി കൊഞ്ഞലും കുത്തി കാണിക്കുന്നു. നമുക്ക് അവനെ തീർക്കണം. നോക്കി നമുക്ക് പോയിട്ട് ഡയമണ്ടിൻ്റെ ടൂൾസ് ഉണ്ടാക്കാം. നമുക്ക് പിക്കെക്സ് മാത്രമേ ഉള്ളൂ. സോ നമുക്ക് ഫുൾ അപ്ഗ്രേഡ് ആക്കണം ഗൈസ്. യെസ്, നമുക്ക് വേഗം പോയിട്ട് നമ്മുടെ വാളാക്കുന്നു, നമ്മുടെ ആക്സ് ആക്കുന്നു. ഇനി നമുക്ക് വെറുതെ അയൺ തീർത്ത് ഗൈസ്. എന്ത് മണ്ടത്തരമാണോ കാണിച്ചത്? ആദ്യം വീട് നമുക്ക് ഷീൽഡുണ്ട്. നമ്മുടെ ഷീൽഡ് എവിടെ? നമുക്ക് ടീച്ചേഴ്സ് ഇല്ല, നമ്മുടെ ഷീൽഡില്ല ഗൈസ്. അത് കിട്ടി നമ്മുടെ ഷീൽഡുണ്ട്. സോ നമുക്ക് എന്തായാലും വേഗം നമുക്ക് ഷീൽഡ് എന്ത് വേണം, നമുക്ക് ക്യാപ്റ്റൻ അമേരിക്കനെ പോലെ ആവാം ഗൈസ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും നമ്മൾ അടിപൊളി പൊട്ടറ്റോ ഫാമൊക്കെ ഉണ്ടാക്കിയിരുന്നു. സോ പൊട്ടറ്റോ ഫാമിനെ ഇച്ചിരി കൂടി എക്സ്റ്റെൻഡ് ചെയ്ത്, കാരണം ഇത്രയും ചെറുത് കൊണ്ട് നമുക്ക് അത്ര പൊട്ടറ്റോ ഒന്നും കിട്ടുന്നില്ല. സോ ഒരു 3-4 എപ്പിസോഡൊക്കെ നീണ്ടു നിൽക്കുന്ന ടൈപ്പ് അത്ര ഒന്നും പൊട്ടറ്റോ കിട്ടുന്നില്ല. സോ ഞാൻ കുറച്ചുകൂടി അങ്ങ് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല ഗൈസ്. പിന്നെ നമ്മളപ്പുറത്ത് നമ്മുടെ സ്പ്രൂസിൻ്റെ അത് വീണ്ടും വളർന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കാം, നമ്മൾ ടവർ. ഓക്കെ, ആ ടവറിലൊന്ന് കയറി നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ടവറിലോട്ട് വേണ്ടിയുള്ള കുറേ ഐറ്റംസ് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കണ്ടു, ഇവിടെയൊക്കെ ഞാൻ ഒരുപാട് വായിക്കി. പിന്നെ ഇങ്ങോട്ടൊരു സ്റ്റെപ്പ് തന്നെ ഉണ്ടാക്കി ഗൈസ്. യെസ്, നമ്മുടെ ടവറിലോട്ട് കയറിയിട്ട് എങ്ങനെയുണ്ട് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, നമ്മൾ ടവർ ഒരുപാട് എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെയൊക്കെ ലാൻഡേണൊക്കെ വെച്ച്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ ലാസ്റ്റ് സിനിമാറ്റിക് വ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. പിന്നെ നമ്മളിവിടെ ഏണിയൊക്കെ സെറ്റായി, പിന്നെ ഫ്ലോർ പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. സോ ഇത് കണ്ടോ, നമ്മുടെ ടവറിൻ്റെ ഏറ്റവും ടോപ്പ് ലെയറാണ്. സോ ഇവിടുന്ന് നമ്മുടെ വേൾഡൊക്കെ എന്തോരം ആണല്ലേ. സോ വീട്ടിലെത്തിയിട്ടുണ്ട്. സോ ഓക്കെ, ഇത് നമ്മുടെ പട്ടിക്കുഞ്ഞല്ലേ. എടാ, നിനക്ക് എന്തെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുണ്ടോ? സോ ഗൈസ്, നിങ്ങൾ വേഗം പോയി നമ്മുടെ അണ്ണൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. 10 ലൈക്കാണ് ഇന്നത്തെ വീഡിയോൻ്റെ ടാർഗറ്റ്. വേഗം പോയിട്ട് കംപ്ലീറ്റ് ചെയ്യുക ഗൈസ്. സോ ഗൈസ്, പട്ടിക്കൂട്ടിന് എൻ്റെ അതേ വിചാരമാണ്, അതുകൊണ്ടാണ് അവൻ പറഞ്ഞത് സബ്സ്ക്രൈബ് ചെയ്യാൻ. സോ ഞാനും പറയുകയാണ്, വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ സെറ്റ് ആക്കുക. ഓക്കെ, പിന്നെ നിങ്ങളൊരു ലൈക്ക് കൂടി അടിച്ചാൽ എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു ഗൈസ്. അപ്പം ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മുടെ അടുത്ത് കുറേ പൊട്ടറ്റോ ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. സോ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് കുക്ക് ചെയ്യാൻ വെച്ചതാണ്. സോ നമ്മുടെ അടുത്ത് ഇത്രയും പൊട്ടറ്റോ ഉണ്ട് ഗൈസ്. നമുക്ക് ചെസ്റ്റിൻ്റെ അകത്തൊക്കെ 3-4 സ്റ്റേക്കോളം പൊട്ടറ്റോ ഉണ്ട്. സോ മറ്റേതുകൂടെ ഹാർവെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനും കണക്കിന് കിട്ടും. പിന്നെ വീറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ വീറ്റ് വേഗം എടുക്കാം ഗൈസ്, വീറ്റും കൊണ്ട് ആവശ്യമുണ്ട്. എല്ലാ വീഡിയോൻ്റെയും ഒരു അജണ്ട പോലെ ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്. നമ്മുടെ പിങ്ക് ഷീപ്പിന് എല്ലാ ദിവസവും ട്രീറ്റ് ചെയ്യണം. ഇതേതാ പശു? നീ ഏതാടാ? നീ എന്തിനാ നമ്മുടെ പിങ്ക് ഷീപ്പിൻ്റെ അടുത്ത് വരുന്നത്? എനിക്ക് അർഹതയില്ല, നീ പോയി ചത്തോ. ഓക്കെ, അപ്പോൾ നമ്മൾ അവനെ തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പിങ്ക് ഷീപ്പിന് നമ്മുടെ വീറ്റ് കൊടുക്കും ഗൈസ്. ഓരോ ദിവസം സോ ഗൈസ്, അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ കണ്ടൻറ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വന്ന സ്ഥലം. സോ ഞാൻ ചെറുതായിട്ട് മാർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്ക്, നിലത്ത് കണ്ടോ, ഞാൻ മറ്റേ ഷവലും കൊണ്ട് ഇങ്ങനെ തൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. സോ എനിക്കൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. സോ ഇന്നത്തെ പ്രൊജക്റ്റ് എന്താ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. യെസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വാട്ടർഫാളാണ്. യെസ് ഗൈസ്, അപ്പം നമ്മളിന്ന് ഇവിടെ വാട്ടർഫാളാണ് സെറ്റാക്കാൻ പോകുന്നത്. സോ വലിയ രസമൊന്നും ഉണ്ടാവില്ല, എന്നാലും നിങ്ങളൊരു ലൈക്ക് തന്നെ അടിച്ചേക്കുക. ഓക്കെ, വലിയ രീതിയിലുള്ള വീഡിയോ അല്ല. സോ നമ്മുടെ വാട്ടർഫാളിൻ്റെ പ്ലാനിങ് സെറ്റാക്കണം. യെസ് ഗൈസ്, പ്ലാനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ആപ്പോൾ പ്ലാനിങ് ഒന്നല്ല ഗൈസ്. അപ്പം ഇതിലെയാണ് നമ്മുടെ വെള്ളം, അതായത് നീല വരിയിട്ടതാണ് വെള്ളം വരുന്ന സ്ഥലം. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി വരണം. എന്നിട്ട് ഇതിലിങ്ങനെ ഇങ്ങനെ ഒഴുകുന്ന പോലെ ഒരു ഫീല് വരണം. എന്നിട്ട് നമ്മുടെ കറുത്ത കല്ല് നമുക്ക് ഇതുപോലെ ഇങ്ങനെയൊക്കെ സെറ്റാക്കി വെക്കും. ഓക്കെ, വലിയ ഗുമ്മൊന്നും ഉണ്ടാവില്ല, എന്നാലും എനിക്ക് വലിയ രീതിയിലുള്ള പ്ലാനിങ് സെറ്റാക്കാനാണ്. പിന്നെ നമ്മുടെ പച്ചപ്പുല്ല് അത് നമുക്ക് ഈ സൈഡിലായിട്ട് ഇതുപോലെയൊക്കെ ഇങ്ങനെ ഡെക്കറേഷൻ കൊടുക്കുക. എനിക്ക് വലിയ പ്ലാനിങ് ഒന്നും അറിയില്ല. സോ നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് കാണും. സോ ബാക്കി സെറ്റാക്കണേ നമുക്ക് നമ്മുടെ മൈനിലോട്ട് പോയി കുറച്ച് സ്റ്റോണും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും ഗൈസ്. ഓക്കെ, ദേ വാൻഡറിങ് ട്രേഡർ, നമുക്ക് അവൻ്റെ അടുത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ജസ്റ്റ് നോക്കാം. ഓക്കെ, ഹലോ സർ, നിങ്ങളുടെ അടുത്ത് ട്രേഡ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ അടുത്ത് നല്ല ഗുമ്മായിട്ട് ഒരു തേങ്ങയും ഇല്ല ഗൈസ്. അതുകൊണ്ട് നമുക്കിവനെ തീർത്ത് കളയാം. നമുക്കിവനെ അങ്ങ് കൊന്ന് കളയാം ഗൈസ്. ബോയ്, നമ്മളപ്പോൾ അവനെ തീർത്തിട്ട് നമുക്കിവിടുന്ന് വാട്ടർ ക്ലച്ച് ചെയ്യാൻ ഗൈസ്. ആരും കണ്ടിട്ടില്ലല്ലോ ഇല്ല ഗൈസ്, ഞാൻ വലിയ പ്രോ എന്നല്ല, ഞാൻ ന്യൂബാണ് ഗൈസ്. സോ യെസ് ഗൈസ്, അപ്പം നമ്മൾ മൈനിൽ നിന്ന് കൊബിൾസ്റ്റോണെടുത്ത് സ്റ്റോൺ ആക്കാൻ വെച്ചിരുന്നു. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫർണസിൽ പോയി നോക്കാം വല്ലതും ആയിട്ടുണ്ടോന്ന്. ഒന്നും ആയില്ലല്ലോ ഗൈസ്, ആയി വരുന്നേ ഉള്ളൂ. ഇത്രയും വെച്ചിട്ടുണ്ട്, നമ്മളെല്ലാം ഫർണസും ഫുള്ളായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഞാൻ നമ്മുടെ ചെസ്റ്റ് കാണിച്ചത്. എൻ്റെ മോനെ ഫുഡ് നോക്ക് ഗൈസ്, എത്രയാണ്. ഐ എം റിച്ച് ഗൈസ്, ഞാൻ കില്ലാടിയായി ഗൈസ്.
സോ നമ്മുടെ കുക്കായിട്ടുള്ള എല്ലാ സംഭവം തീർന്നിട്ടുണ്ട്. സോ നമുക്ക് ഒരു സ്റ്റാക്കോളം സ്റ്റോണൊക്കെ കിട്ടി. പിന്നെ ഈ കോബിൾട്ട് ഡിസ്പ്ലേറ്റ്, കോബിൾ സ്റ്റോൺ എല്ലാം കയ്യിലുണ്ട് ഗൈസ്. ഇതൊക്കെ മൈനിൽ നിന്ന് കിട്ടിയ ബ്ലോക്സ് ആണ്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ എനിക്ക് വലിയ രീതിയിലുള്ള പിടുത്തവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് മറ്റേ സംഭവം വാട്ടർഫാൾ ഉണ്ടാക്കുന്നത്. എനിക്ക് വലിയ രീതിയിൽ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. സോ അറിയാവുന്ന പോലെയൊക്കെ കല്ലും ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഷേപ്പിലാക്കി വെക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ഫൈനൽ റിസൾട്ടായിട്ട് വരുന്ന എന്താണോ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇത് കാണാം. ഓക്കെ, സ്പീഡ് റണ്ണർ ഒന്ന് കാണുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പറയുക. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പീഡാക്കുകയാണ്. നിങ്ങൾ ബോറടിപ്പിക്കാതിരിക്കാനാണ് ഗൈസ്. ഓക്കെ, സോ ഗൈസ് അപ്പം വൈറ്റ് ആയിട്ടാണ്. സോ നമുക്ക് നേരെ കട്ടിലോട്ട് വേണം. ഇവിടെ ആരും കണ്ടില്ലെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വേഗം ഫുഡ് അടിച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോയിട്ട് നമുക്ക് ബെഡിൽ കിടക്കാം. യെസ് ഗൈസ്, ആൻഡ് ഡോറടച്ചു. ഓക്കെ, അപ്പം നമ്മൾ ഒരുപാട് പണി ചെയ്തു, കുറേ പൂക്കളെല്ലാം കാട്ടിയെന്ന് പറഞ്ഞു. അവസാനം ഇങ്ങനെ ഒരു ലുക്കിലായിട്ടുണ്ട്. വലിയ കുമ്മൊന്നും ഇല്ല അല്ലേ. സോ നമ്മുടെ അടുത്ത് അയനുണ്ട്. വേഗം ഒരു ഷിയറാക്കിയിട്ട് നമുക്ക് ഇച്ചിരി ഇലയുടെയും കൂടെ ആവശ്യമുണ്ട്. നമ്മുടെ പ്ലാനിങ്ങിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഇല വേണമെന്ന്. സോ നമുക്ക് വേഗം മരത്തിൽ നിന്ന് കുറേ ഇല അങ്ങ് ഷെയർ ചെയ്യാം. പിന്നെ ഇത് സ്പീഡിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഇത് ഓൾറെഡി ഈ ഷെയർ ചെയ്യുമ്പം വേഗം കിട്ടുന്നതാണ്. അതുകൊണ്ട് വേഗം തന്നെ സാധനം ആയിക്കോളും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മരം അങ്ങ് ഫുള്ളങ്ങ് അതിൻ്റെ മുടി അങ്ങ് കളയാം ഗൈസ്. മുട്ടയടിച്ച് ചെങ്ങായിനെ പോലെ ഉണ്ടാവും മരം ഇലയില്ലാതെ കാണുമ്പോൾ ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം ഈ ഒരു ചെറിയ ഭാഗം കൂടെ വേഗം അങ്ങ് ഷെയർ ചെയ്തെടുക്കാം ഗൈസ്. യെസ്, സോ ഞാനങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. സോ എന്തെങ്കിലുമൊക്കെ കാളം പൂളായിട്ട് അങ്ങനെ അടിച്ചും കൂട്ടി വെച്ച് നോക്കിയാൽ എന്നിട്ട് ലാസ്റ്റ് എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ നോക്കാം. നമുക്ക് ജസ്റ്റ് കാണുന്നിടത്തല്ല ഇങ്ങനെ വെച്ച് അങ്ങ് പോകാനല്ലാണ്ട് ഇത് ഇവിടെ എവിടെയും പിടിക്കുന്നില്ലല്ലോ. എല്ലായിടത്തും ഓരോന്ന് വെച്ചുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ കല്ലിൻ്റെ അടുത്തുകൂടിയും പിന്നെ നമ്മുടെ വാട്ടർഫാളിൻ്റെ അകത്തുകൂടിയും അവിടെ ഇവിടെ എങ്ങനെ ആയിട്ട് അത് ആ മേലെയൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ലുക്കും ക്ലാരിറ്റിയും കിട്ടുമായിരിക്കും ഗൈസ്. നമുക്ക് ഇവിടെ എല്ലാം വെക്കാം. എന്നിട്ട് കുറേ ഹൈറ്റിലൊക്കെ പണിത് പോയിട്ട് നമുക്ക് അടിപൊളിയാക്കണം. ആദ്യമായിട്ടാണ് ഞാൻ വാട്ടർഫാൾ ഉണ്ടാക്കുന്നത്. സോ അത്ര വലിയ ഗുമ്മൊന്നും ഉണ്ടാവില്ലായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ 10 ലൈക്കാണ് ടാർഗറ്റ് വെക്കുന്നത്. വേഗം കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ ഇതിൻ്റെ നെക്സ്റ്റ് വരും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്ര സെറ്റായിട്ടുണ്ട്. സോ വീണ്ടും ഒരു എന്തുവാ എനിക്ക് മാത്രമേ എന്നും ഇങ്ങനെ. സോ നമുക്ക് ഇതിൻ്റെ അകത്തൂടെ ഇച്ചിരി കൂടി വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെയൊക്കെ അങ്ങ് വെച്ച് കൊടുത്താൽ അതിന് സീനൊന്നും ഇല്ല. പിന്നെ കുറച്ച് ചാടുന്ന മാതിരിയും കല്ലെ തട്ടി വരുന്നൊരു ഫീലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ആറിൻ്റെ പുറത്തുനിന്ന് വെക്കാന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം ഗൈസ്. യെസ്, ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇതിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ വലിയ രീതിയിൽ ഗുമ്മും കാര്യങ്ങളും അല്ല, എന്നാലും കുഴപ്പമില്ല അല്ലേ. വെള്ളച്ചാട്ടം എന്നൊന്നും ഇല്ല, ബട്ട് ചെറിയൊരു അരുവി അങ്ങനെയൊക്കെ എങ്കിലും പറയാം. പിന്നെ നമുക്ക് ആക്സിലോട്ടിലൊക്കെ കിട്ടുവാണെങ്കിൽ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഇടാം ഗൈസ്. യെസ്, നമ്മുടെ ഇതിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് ഗൈസ് ഞാൻ ഓർത്തത് ഇവിടെ പൊട്ടറ്റോ എല്ലാം വളർന്നിട്ടുണ്ട്. സോ നമുക്ക് ഇതെല്ലാം ഒന്ന് ഹാർവെസ്റ്റ് ചെയ്തെടുക്കണം. എൻ്റെ പൊന്നോ, ഇതെന്നാ പണിയായിരിക്കും എന്നറിയോ. സോ ജസ്റ്റ് ഹാർവെസ്റ്റ്. സോ ഗൈസ്, ഞങ്ങളങ്ങനെ കംപ്ലീറ്റ്ലി പൊട്ടറ്റോ ഫുള്ളങ്ങ് എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നി, നമ്മുടെ ഇൻവെൻറ്ററി നോക്കാം ഗൈസ്, എന്തോരം പൊട്ടറ്റോ അല്ലേ. ഉയ്യോ, നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം. വെയിറ്റ് എ മിനിറ്റ് ഗൈസ്, ഇത് നട്ട് വെക്കണ്ടേ? എൻ്റെ മോനെ, അതുകൂടെ ചെയ്തിട്ട് പോകാം ഗൈസ്. യെസ്,
ഗായ്സ് അങ്ങനെ ഒരുപാട് സമയങ്ങൾക്ക് ശേഷം നമ്മൾ അതും കൂടെ നട്ട് വെച്ചിട്ടുണ്ട്. സോ ഇനി ഇതിൻ്റെ ആവശ്യമില്ല, ഒന്ന് നോക്കി അത് നട്ടിട്ടും ഇത്രയും പൊട്ടറ്റോ കയ്യിലുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ റിച്ചായി. സോ നമുക്ക് എന്തായാലും ഇതകത്ത് വെച്ചിട്ട് എല്ലാം സോർട്ട് ചെയ്തങ്ങ് വെച്ചേക്കാം ഗൈസ്. യെസ്, അത്രയേ ഉള്ളൂ പണി. സോ ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് ചെറിയൊരു വീഡിയോ. ഓക്കെ, അപ്പം നമ്മുടെ സിനിമാറ്റിക് ഷോട്ട് കൂടി ഉണ്ട് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ. സോ വലിയ ഗുമ്മായിരിക്കില്ല, എന്നാലും നിങ്ങൾ അതുകൂടെ കണ്ടിട്ട് പോവുക ഗൈസ്, അടിപൊളിയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അതുകൂടെ കാണാം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഒരു ലൈക്ക് കൂടെ അടിക്കണം ഗൈസ്. യെസ്, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ബൈ ബൈ ഗൈസ്, ലവ് യു, ടേക്ക് കെയർ.